എല്ലാ പ്രതിഷേധങ്ങളും എല്ലാ പ്രവർത്തനങ്ങളും നമുക്ക് മാസ്ക് ധരിച്ചും അകലം പാലിച്ചും നിശ്ചിതാണ് ആളുകളെ പങ്കെടുപ്പിച്ചിട്ട് നടത്താൻ സാധിക്കും. അതൊന്നും നിഷേധിക്കുന്നതല്ല. പക്ഷേ ഇവിടെ ഇപ്പോൾ നടക്കുന്നത് ആരോഗ്യവകുപ്പിൻ്റെ നിർദ്ദേശങ്ങളുടെ കർശനമായ ലംഘനമാണ്. രോഗികളെ ശുശ്രൂഷിക്കേണ്ടതും അവരുടെ സ്വാബ് എടുക്കേണ്ടതും പരിശോധിക്കേണ്ടതും എല്ലാം പരിശീലനം സിദ്ധിച്ച ആരോഗ്യ പ്രവർത്തകർ തന്നെയാണ്. അവർ കൂട്ടത്തോടെ രോഗബാധിതരായാൽ നമുക്ക് വലിയ വില കൊടുക്കേണ്ടതായിട്ട് വരും. ഇങ്ങനെ വിശ്രമമില്ലാതെ പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് ജനങ്ങളെ രക്ഷിക്കാൻ കഴിയുമെന്ന് ആരെങ്കിലും കാണിച്ചു കൊടുക്കണ്ടേ? അത് നമുക്ക് കാണിച്ചു കൊടുക്കും വേണം. അതുപോലെ ഇവിടുത്തെ ആളുകളുടെ ജീവൻ രക്ഷിക്കണം. ഒരൊന്നാം സ്ഥാനവും വേണ്ട, രണ്ടാം സ്ഥാനവും വേണ്ട, അതിലൊന്നും യാതൊരു കാര്യമില്ല. അതെല്ലാം ഇന്ന് വരും, നാളെ പോകും. സംസ്ഥാനത്ത് കോവിഡ് രോഗികളുടെ എണ്ണം ഉയരുന്ന സാഹചര്യത്തിൽ എല്ലാവരും ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി കെ ശൈലജ ടീച്ചർ അറിയിച്ചു. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ കോവിഡ് രോഗികളുടെ പ്രതിദിന വർധനയാണ് കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. മാത്രമല്ല തലസ്ഥാനത്ത് പ്രതിദിന രോഗികളുടെ എണ്ണം 800 കടക്കുകയും ചെയ്തു. 6-ൽ നിന്നും 6 കോവിഡ് പകരുന്ന സമയമാണിത്. അവരവർ അവരെ തന്നെ രക്ഷിക്കണം. ജീവന്റെ വിലയുള്ള ജാഗ്രത സമയത്ത് എല്ലാ കോവിഡ് പ്രോട്ടോകോളും ലംഘിച്ചാണ് വലിയ ആൾക്കൂട്ടത്തോടെ പ്രതിഷേധം നടത്തുന്നത്. കേരളത്തിലെ ജനങ്ങളും ആരോഗ്യ പ്രവർത്തകരും സർക്കാർ സംവിധാനങ്ങൾ 6-7 കൊണ്ട് നടത്തിയ ത്യാഗത്തിന്റെ ഫലമായാണ് കോവിഡ് വ്യാപനം ഉണ്ടാകുന്നതിനെ തടഞ്ഞു നിർത്താനായത്. ഈ ഒരു ഘട്ടത്തിൽ ഇങ്ങനെയുള്ള ആൾക്കൂട്ടം വലിയ കോവിഡ് ഭീഷണിയാണ് ഉയർത്തുന്നത്. അതിനാൽ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണെന്നും മന്ത്രി വ്യക്തമാക്കി. ഇനിയാണ് നാം ഏറെ ശ്രദ്ധിക്കേണ്ടത്. ജീവൻ നിലനിർത്താൻ എല്ലാവരും ശ്രദ്ധിക്കണം. ആരോഗ്യ പ്രവർത്തകർ രോഗവ്യാപിതരായാൽ വലിയ പ്രത്യാഘാതം ഉണ്ടാകും. അത്രയധികം കരുതലോടെ ഇരുന്നാൽ മാത്രമേ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കൂ. സംസ്ഥാനത്ത് വിവാഹം, മരണാന്തര ചടങ്ങുകൾ എന്നിവയ്ക്ക് ആൾക്കൂട്ടം പരമാവധി കുറച്ചു വരികയാണ്. ഭയാനകമായ നാളുകളിലൂടെയാണ് നാം കടന്നു പോകുന്നത്. ആ സമയത്താണ് ആയിരക്കണക്കിന് ആളുകൾ ഒന്നിച്ച് തെരുവിലിറങ്ങുന്നത്. പലരും മാസ്ക് ധരിച്ചു ധരിച്ചില്ല എന്ന രീതിയിലാണ് പങ്കെടുക്കുന്നത്. ഇവരുടെ ഇടയിൽ രോഗവ്യാപനം ഉണ്ടായാൽ അവരുടെ കുടുംബത്തിലേക്ക് രോഗവ്യാപനം ഉണ്ടാകും. വീടുകളിൽ രോഗവ്യാപനം ഉണ്ടായാൽ കൂട്ടത്തോടെ ക്ലസ്റ്ററുകളായി മാറും. ഔദ്യോഗിക പരിപാടിയിൽ പങ്കെടുത്താൽ അവർക്കൊക്കെ വരും. കേരളത്തിൽ വളരെ ഭയാനകമായിട്ടുള്ള ഒരു കാര്യമാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് നടന്നത്. ഗവൺമെന്റിനോടുള്ള പ്രതിഷേധത്തിന്റെ പേരിൽ പ്രതിഷേധമെന്ന് പറഞ്ഞുകൊണ്ട് ആയിരക്കണക്കിന് ആളുകൾ റാലി ചെയ്യുകയാണ്. അവരിൽ പലരും മാസ്ക് ധരിച്ചു ധരിച്ചില്ല എന്ന് വരുത്തി തീർക്കുകയാണ്. പലരുടെയും മാസ്ക് കഴുത്തിലാണ് കണ്ടത്. സംസാരിക്കുമ്പോൾ മാസ്ക് താഴ്ത്തി വെച്ചിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ ഇവരുടെ ഇടയിലെല്ലാം രോഗവ്യാപനം ഉണ്ടായാൽ അത് അവരുടെ വീടുകളിലേക്ക് ചെല്ലും. ആ വീടുകളിലുള്ളവർക്ക് രോഗവ്യാപനം ഉണ്ടായാൽ അതൊരു കൂട്ടത്തോടെ ക്ലസ്റ്ററുകളായിട്ട് മാറും. ഇനി ഇവരിൽ ആരെങ്കിലും ഏതെങ്കിലും ഔദ്യോഗിക പരിപാടികൾ പങ്കെടുക്കുകയാണെങ്കിൽ അവിടെയുള്ളവർക്ക് വരും. എവിടെ നിന്ന് കിട്ടി, എവിടെ കൊടുത്തു എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയാത്തൊരവസ്ഥ വരും. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഒരു ഒരു പ്രവർത്തനത്തെ പൊതുജനങ്ങൾ ശക്തമായിട്ട് നിയന്ത്രിക്കണം. അതിനാൽ ഏത് രാഷ്ട്രീയ പാർട്ടികളാണെങ്കിലും ശ്രദ്ധിക്കേണ്ടതാണ്. പ്രതിഷേധത്തിന് ആരും എതിരല്ല. എന്നാൽ ഇത്തരത്തിൽ വലിയ ആൾക്കൂട്ടം ഒഴിവാക്കണം. മാസ്ക് ധരിച്ചും അകലം പാലിച്ചും മാത്രം പങ്കെടുക്കുക. ഇത്തരം ആൾക്കൂട്ട പ്രകടനം എപ്പിഡമിക് ആക്ട് അനുസരിച്ച് കർശനമായ നിയമലംഘനമാണ്. വലിയ പ്രതിസന്ധിയുണ്ടാക്കുന്ന പ്രവർത്തനമാണ് ചിലർ സ്വീകരിക്കുന്നത്. ഇത് എല്ലാവരും ആലോചിക്കണം. കേരളം ചെയ്യുന്ന വലിയ പ്രവർത്തനം കൊണ്ടാണ് മരണനിരക്ക് കുറയ്ക്കാൻ കഴിഞ്ഞത്. അവനവന്റെ ബന്ധുക്കൾ മരിക്കുമ്പോഴുള്ള വേദന ഉൾക്കൊള്ളണം. മറ്റെല്ലാം മാറ്റിവെച്ച് ഈ മഹാമാരിയെ നേരിടാനുള്ള സമയമാണിത്. വാക്സിൻ കണ്ടുപിടിക്കുന്നതുവരെ നമ്മുടെയും നമ്മുടെ കുടുംബത്തെയും രക്ഷിക്കേണ്ടതുണ്ട്. നമുക്ക് ഒന്നാം സ്ഥാനമൊന്നും വേണ്ട. ആൾക്കാരുടെ ജീവൻ രക്ഷിക്കാൻ കഴിയണം. 7 കഠിന പ്രയത്നത്തിന്റെ ഫലം തല്ലിക്കെടുത്തരുത്. ജീവനാണ് പ്രധാനം. കക്ഷി രാഷ്ട്രീയം മറന്ന്, ജാതി ചിന്ത മറന്ന് എല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിക്കുന്നതായും മന്ത്രി പറഞ്ഞു. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ജനയുഗം ഓൺലൈൻ വെബ്സൈറ്റ് സന്ദർശിക്കുക. ഒപ്പം ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ജനയുഗം ഓൺലൈൻ ഫേസ്ബുക്ക് ആൻഡ് യൂട്യൂബ് ചാനൽ.